പരിചയപ്പെടുന്നത് കോorotu എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികമൊന്നും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കോorotu. ട്രക്കിങ്ങിൽ തൽപരരായ സാഹസപ്രിയർക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു മനോഹരമായ ലൊക്കേഷനാണ് ഈ മലയോര മേഖല എന്ന് പറയട്ടെ. ഈ പ്രദേശത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഇവിടെ എങ്ങനെ എത്താമെന്നതിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ കൂടുതൽ മനസ്സിലാക്കാം. എല്ലാവർക്കും സ്മാർട്ട് MGയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോടഞ്ചേരി പഞ്ചായത്തിലെ 7ാം വാർഡിലാണ് കോorotu എന്ന മനോഹരമായ ഈ മലയോര പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ഭാഗത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ താമരശ്ശേരി, കോടഞ്ചേരി, നെല്ലിപ്പൊയിൽ വഴി വരുന്നതാണ് ബെറ്റർ ഓപ്ഷൻ. പക്ഷേ ഇപ്പോഴുള്ളൊരു പ്രശ്നം, മലയോര ഹൈവേ വരുന്നതിൻ്റെ ഭാഗമായി ഈ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈങ്ങാപ്പുഴ, കൈതപ്പൊയിൽ, നോളജ് സിറ്റി, ചെമ്പുകടവ്, നാരങ്ങാത്തോട് വഴി വരുന്നതായിരിക്കും ഇപ്പോൾ നല്ലത്. ഈ റൂട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോളജ് സിറ്റിയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനുമാവും. നാരങ്ങാത്തോട് വഴി കോorotu കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്നവർക്കും വേണമെന്നുണ്ടെങ്കിൽ ഈ റൂട്ട് തന്നെ പ്രിഫർ ചെയ്യാവുന്നതാണ്. അങ്ങനെയാവുമ്പോൾ തുഷാരഗിരിയിലെ നയനാഭിരാമമായ വെള്ളച്ചാട്ടം ആസ്വദിക്കാനുമാവും. ഇതാണ് തുഷാരഗിരി പാലം. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകി വരുന്ന ചാലിപ്പുഴയ്ക്ക് കുറുകെയുള്ള ഒരു പാലമാണിത്. പാലത്തിൽ നിന്ന് നോക്കിയാൽ പുഴയ്ക്ക് ചുറ്റുമുള്ള ഹരിത മനോഹരമായ മലനിരകളുടെ സുന്ദരമായ കാഴ്ച നമുക്ക് ആസ്വദിക്കാനാവും. വൈകിട്ടാണ് ഇവിടെ എത്തുന്നതെങ്കിലോ അസ്തമയ സൂര്യൻ മലനിരകൾക്കപ്പുറമുള്ള പടിഞ്ഞാറൻ ചക്രവാളത്തിൽ മറയുന്നതിൻ്റെ മനോഹരമായ ഒരു ആകാശ കാഴ്ചയും ലഭിക്കും. ഇവിടെ നിന്നും 4 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാലാണ് കോorotu അങ്ങാടിയിലെത്താനാവുക. അങ്ങാടിയിൽ നിന്ന് വീണ്ടും 1 കിലോമീറ്റർ കൂടി മുകളിലേക്ക് സഞ്ചരിച്ചാൽ പുളിയക്കാട്ടുപടി എന്ന ഈ സ്ഥലത്തെത്തും. ഇവിടെയാണ് വെള്ളച്ചാട്ടം ഇരിക്കുന്നത്. എളേറ്റിൽ വട്ടോടി സ്വദേശിയായ ഷമീർ നിർമ്മിക്കുന്ന ഒരു ഹോം സ്റ്റേയുണ്ട്. ടൂറിസം ലക്ഷ്യമാക്കിക്കൊണ്ട് നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് സമീപ ഭാവിയിൽ തന്നെ ഇവിടെ ടെന്റ് വിത്ത് ഹോം സ്റ്റേ സൗകര്യം ലഭിക്കുന്നതാണ്. വാഹനം ഒരു ഭാഗത്ത് ഒതുക്കി നിർത്തി വസ്ത്രങ്ങളൊക്കെ മാറി ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ചു. നാം നേരത്തെ കണ്ടിരുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഉറവിടം തേടിയാണ് ഇപ്പോൾ ഞങ്ങൾ മല കയറുന്നത്. വിവിധ തരത്തിലുള്ള സസ്യജാലങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ പ്രദേശം. കണ്ടില്ലേ, എല്ലാ ഭാഗവും എത്ര മനോഹരമായ സസ്യജാലങ്ങൾ. സപ്പോട്ടയുണ്ട്, ജാതിക്കയുണ്ട്, റംബൂട്ടാൻ, പേരക്ക എന്നിങ്ങനെ ഒട്ടനവധി ഫലവൃക്ഷങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് ഊത്.
അറേബ്യൻ സുഗന്ധദ്രവ്യങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് ഊത്. നമ്മൾ കേട്ടിരിക്കും. ഞങ്ങൾ വീണ്ടും മലമുകളിലേക്ക് കയറി തുടങ്ങുകയായി. മലമുകളിലെ അപകടങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞങ്ങൾക്കൊരു ചിന്തയുമില്ല. കാഴ്ചയുടെ കാണാപ്പുറങ്ങൾ തേടി മലമുകളിലേക്ക് യാത്ര ഇങ്ങനെ തുടരുകയാണ്. കുറേയേറെ മുകളിലേക്ക് എത്തിയപ്പോൾ പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ചകൾ ഞങ്ങളെ ഏറെ സന്തോഷിപ്പിച്ചു. എങ്കിലും മുന്നോട്ടുള്ള പ്രയാണം അത്ര സുഖകരമായിരുന്നില്ല. കഠിന പാതയിലെ മുള്ളും വള്ളികളും ഒരു നീളൻ വടി കൊണ്ട് വകഞ്ഞ് മാറ്റി മനുഷ്യൻ ഇന്ന് വരെ ചെന്നെത്താത്ത പ്രകൃതി ഗഹ്വരങ്ങൾ തേടിയുള്ള സാഹസിക യാത്ര ഇതുപോലെ ഇതിനു മുമ്പ് നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയും പ്രയാസകരമായ പ്രതിസന്ധികളൊക്കെ നേരിട്ട് കൊണ്ടാണ് ഞങ്ങൾ ഈ മലമുകളിലേക്ക് എത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്ര സുഖകരമായൊരു അനുഭവമായിരിക്കില്ല ട്രക്കിംഗ്. സാഹസിക യാത്ര ആഗ്രഹിക്കുന്നവരാണല്ലോ ട്രക്കിംഗ് ചെയ്യാറ്. വള്ളികളും ഉൾപ്പടർപ്പുകളും കൂട്ടത്തോടെ തിങ്ങി നിറഞ്ഞ ഇടങ്ങളിലൂടെ പാതയൊരുക്കി മുന്നോട്ട് ഗമിക്കുകയാണ് ഞങ്ങൾ. ഒരായുധം കയ്യിൽ കരുതാതെ വന്നതൊരബദ്ധമായി എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. സഞ്ചരിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണെങ്കിലും ഞങ്ങളുടെ സാഹസിക ത്വര ഞങ്ങളെ മുന്നോട്ട് തന്നെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഊർജ്ജം, സാഹസികതയുടെ ഒരു ഊർജ്ജം ഞങ്ങളിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിബന്ധങ്ങളായാലും, ഏത് പ്രതിസന്ധികളായാലും, ഏത് പ്രയാസങ്ങളായാലും അതെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് മനസ്സിൽ ഞങ്ങൾ ഉറച്ചിരിക്കുകയാണ്. കാടിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. സഞ്ചരിക്കാൻ കൃത്യമായൊരു വഴിയില്ല എന്നതാണ് ഇപ്പോൾ ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. എങ്ങോട്ട് നോക്കുമ്പോഴും അവിടെ ഒന്നും വഴി തെളിഞ്ഞ് കാണുന്നില്ല. ചില്ലകൾ അടിച്ചൊതുക്കിയും വലിയ മരങ്ങളുടെ വേരുകൾ ചാടിക്കടന്നും ഓടക്കൂട്ടങ്ങളെയൊക്കെ വകഞ്ഞു മാറ്റിയും വേണം മുന്നോട്ട് പോകാൻ. ഏറെ സമയമെടുത്താലേ കുറച്ച് ദൂരമെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ധാരാളം ഊർജം ചെലവഴിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഒന്ന് വിശ്രമിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നുകയാണ്. വിശ്രമിക്കാനിരുന്ന സ്ഥലത്ത് നിന്ന് അട്ടകളുടെയും പഴുതാരയുടെയും നീറിൻ്റെയും പ്രതിഷേധ ചൂടാണ് ഞങ്ങൾക്ക് ഇപ്പം നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയാം. സാധാരണയായി മഴക്കാടുകളിൽ കണ്ടുവരുന്ന അട്ടകൾ ധാരാളമായി ഇവിടെയുണ്ട്. മഴ വിട്ടുമാറിയിട്ട് ഇപ്പോൾ അധികം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാകും അട്ടകൾ സാമാന്യം നന്നായിട്ട് തന്നെ ഞങ്ങളെല്ലാവരെയും പെരുമാറിയിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഡെറ്റോളും മിക്സ് ചെയ്ത് കാലിൽ പുരട്ടിയാൽ അട്ട കടിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിരുന്നു. കടിച്ച അട്ടകൾ അടർന്ന് വീഴാൻ ഉപ്പ് കയ്യിൽ കരുതുന്നതും നല്ലതാണ്. അപ്പോൾ സഞ്ചാരികളായി ഇവിടെ എത്തുന്ന ആളുകൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മുൻകൂട്ടി നല്ല ഒരു പ്രതിരോധം തന്നെയായിരിക്കും. സത്യത്തിൽ ഇതൊന്നും ഞങ്ങൾ കരുതിയിരുന്നില്ല എന്നാണ് ഞങ്ങളുടെ ഒരു പ്രശ്നം. അട്ടകടിയും കഠിനമായ യാത്രയും കാരണം ആകെ ക്ഷീണിതരാണ് ഇപ്പോൾ ഞങ്ങൾ. ഒപ്പം ഭക്ഷണവും വെള്ളവും കരുതാതിരുന്നതും അബദ്ധമായി. ഭക്ഷണം വാങ്ങിയിരുന്നു, പക്ഷേ അത് ഞങ്ങൾ താഴെ റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ മല കയറാൻ തുടങ്ങിയത്. എന്തായാലും അങ്ങനെയുള്ള എന്തെങ്കിലും സ്നാക്സൊക്കെ കയ്യിൽ കരുതുന്നത് നല്ലത് തന്നെയാണ്. ഏറെ പണിപ്പെട്ടെങ്കിലും ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപം എത്താറായത്. ആ വെള്ളച്ചാട്ടം കണ്ടു തുടങ്ങി. ഞങ്ങളുടെ കണ്ണിൻ്റെ മുന്നിലേക്ക് വെള്ളച്ചാട്ടം എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചിരുന്നത്, ഏതാണോ ആഗ്രഹിച്ചിരുന്നത്, എന്താണോ ഞങ്ങളുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണം ഞങ്ങളിതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നേരിയ തോതിൽ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ കാട്ടുപൂഞ്ചോലയിലെ ശുദ്ധജലം ഞങ്ങൾക്ക് ഒരു വല്ലാത്ത ഒരു അനുഗ്രഹം തന്നെയായി തോന്നുകയാണ്. കാർബൺ മോണോക്സൈഡ് കലരാത്ത ഈ മലമുകളിലെ ശുദ്ധമായ ഓക്സിജൻ കുറച്ചു നേരം ശ്വസിച്ചതോടെ എല്ലാവരുടെയും ക്ഷീണം പമ്പ കടന്നതാണ് വാസ്തവം. ഈ അമൂൽ കാഴ്ചകൾ മനസ്സിന് വല്ലാത്തൊരു ആനന്ദം പകരുന്ന ഒരു സ്വർഗരമണീയമായ ശുദ്ധമായ വായു ശ്വസിക്കാനുള്ള അവസരമാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഒരു മാലിന്യങ്ങളും ഇല്ലാത്ത രീതിയിൽ ശുദ്ധമായ ഓക്സിജൻ ശ്വസിക്കാനുള്ള നല്ല അവസരം ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. 2 മണിക്കൂർ നേരത്തെ സാഹസിക യാത്രയുടെ ഫലം അനുഭവിച്ചറിയണമെങ്കിൽ ഇവിടെ എത്തുക തന്നെ വേണം. ഭക്ഷണം കരുതിയിരുന്നില്ലെങ്കിൽ ഈ പൂഞ്ചോലയ്ക്ക് സമീപം വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം നുകർന്നുകൊണ്ട് അല്പസമയം കൂടി ഇവിടെ ചെലവഴിക്കാമായിരുന്നു. ഇപ്പോൾ നല്ല വിശപ്പാണ് ഞങ്ങളുടെ പ്രശ്നം. അതുകൊണ്ട് ഭക്ഷണം കരുതാത്തത് വല്ലാത്ത ഒരു അബദ്ധമായി പോയി എന്ന് ഓരോരുത്തരും പരസ്പരം പറയുകയാണ്. വശ്യമനോഹരമെന്നും നയനാഭിരാമെന്നും വിശേഷിപ്പിക്കുന്ന ഈ കാനന അനുഭവം ആവോളം ആസ്വദിച്ച ശേഷം ഈ വനരാജിയിൽ നിന്നും തൽക്കാലത്തേക്ക് ഞങ്ങൾ ഇവിടെ വാങ്ങുകയാണ്. താഴെയാണ് കുളിക്കാനുള്ള സൗകര്യമുള്ളത്.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉറവിടം തേടിയാണ് ഞങ്ങൾ മല കയറി വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് വിശാലമായ ഒരു കുളിയും നടത്തി വിശപ്പ് അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വിശാലമായൊരു കുളി തന്നെയാണ് ഇവിടെ വെച്ച് ഞങ്ങൾ നടത്തിയ ഏറ്റവും തണുപ്പുള്ള ശുദ്ധ ജലത്തിൽ നല്ല അതിമനോഹരമായ ഒരു കുളി. അതിനുശേഷം വിശപ്പ് അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടില്ല. താഴെ പോയി കഴിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഭക്ഷണം വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ഭക്ഷണം ഞങ്ങൾ കൈയോടെ എടുത്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാവും ഞങ്ങൾ കരുതിയ ഭക്ഷണത്തിൻ്റെ രുചി ഏറെയായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഒപ്പം ഒരു കാര്യം കൂടി പറയട്ടെ, 1 ഡേ പ്രോഗ്രാമായിട്ടാണ് വരുന്നതെങ്കിൽ ഓൺ ദ വേ ഭക്ഷണം വാങ്ങി വരുന്നതാവും നല്ലത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ഷെയർ ബട്ടൺ ഒപ്പം ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ഒരുപാട് വീഡിയോകൾ, ഇതേപോലെയുള്ള വീഡിയോകൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കുള്ള ഒട്ടേറെ അനുഭവങ്ങൾ കാണിച്ചുകൊണ്ടുള്ള അനുഭവങ്ങൾ വിശദീകരിച്ചുള്ള വീഡിയോ ഇനിയും നമുക്ക് കാണാൻ കഴിയും. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. താങ്ക് യു വെരി മച്ച്.